അടിപൊളി റെസ്റ്റോറൻ്റ് ആണ്. വേറെ ഉള്ളത് ഈ ഗ്രൂപ്പറാണ്. പിന്നെ ബട്ടർ ഫിഷ് ഉണ്ട്, വേലാപ്പാറ. അത് നമ്മൾ മലയാളത്തിലെ കുറുകനായി പറയും. ഇതെല്ലാം ഞാൻ വലിയ ഇത് ഞാൻ 1500 ഇത് മാത്രം 2001. ട്രാവൽ വിത്ത് ആരൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുപോലെ വർക്കലയിലെ റിസോർട്ടിലെത്തിക്കഴിഞ്ഞ് വൈകുന്നേരം ഒരല്പനേരം പുറത്ത് കറങ്ങി നടക്കാമെന്നും അതുപോലെ തന്നെ ഭക്ഷണവും പുറത്തുനിന്നാക്കാമെന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് റിസോർട്ടിൽ നിന്നും ഇറങ്ങുന്നത്. വർക്കല ക്ലിഫിലേക്കാണ് യാത്ര. അവിടെ സാധാരണഗതിക്ക് നല്ല റെസ്റ്റോറൻറ്റുകൾ ഉണ്ടാകുമെന്നുള്ളൊരു പ്രതീക്ഷയിലാണ് പോകുന്നത്. ജൂൺ മൂവിയിൽ രജിഷ വിജയൻ പച്ച ബിയർ മേടിക്കാൻ പോകുന്ന സ്ഥലമാണ് ഈ വർക്കല ക്ലിഫ്. വർക്കല ക്ലിഫിൻ്റെ കാഴ്ചകൾ പകൽ വെളിച്ചത്തിൽ നിങ്ങളെ കാണിക്കണമെന്ന് ഒരാഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ സമയത്തിൻ്റെ പരിമിതി മൂലം അതൊന്നും നടക്കില്ല. ഞങ്ങളുടെ വണ്ടി അതിവിശാലമായ ഒരു പാർക്കിംഗ് ഏരിയയിൽ കൊണ്ട് നിർത്തിയതിന് ശേഷം ഞങ്ങൾ പതുക്കെ നടക്കാൻ ആരംഭിച്ചു. പാർക്കിംഗ് ഏരിയയിൽ വെട്ടവും വെളിച്ചവും ഒന്നുമില്ല. ക്ലിഫ് എന്താണെന്ന് മനസ്സിലാകാത്തവരോട് ആദ്യം തന്നെ പറയട്ടെ, നല്ല ഉയരത്തിലുള്ള കടൽ തിട്ടിനെയാണ് ക്ലിഫ് എന്ന് പറയുന്നത്. ഈ നടക്കുന്നതിൻ്റെ ഇടതുവശത്തായി വളരെ താഴേക്ക് കടലാണ്, വലതുവശത്തുടനീളം കടകളും. നടന്നു ചെല്ലുമ്പോൾ തന്നെ വളരെ മനോഹരമായി ആരോ പാടുന്നത് കേൾക്കാം. ഈ റെസ്റ്റോറൻറ്റിൽ ലൈവായിട്ട് പാട്ട് നടക്കുകയാണ്. നീലയും വെള്ളയും ബലൂണുകളാൽ നിറച്ച ഒരു നല്ല റെസ്റ്റോറൻറ്റ്. ഒരു ഗോവൻ വൈബൊക്കെ കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടുണ്ട് എങ്കിലും അത് എത്രത്തോളം ഫലപ്രദമായി എന്നുള്ളത് ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. പോകുമ്പോഴേക്ക് ഇവിടുത്തുകാരായ ഫ്രീക്കന്മാരെ നമുക്ക് കാണാം. ഈ ഭാഗത്തുള്ളവരുടെ പ്രധാന വരുമാന മാർഗം ടൂറിസ്റ്റുകളാണ്. കോവിഡിൻ്റെ 1-ാം 2-ാം തരംഗങ്ങളെല്ലാം കഴിഞ്ഞ് ടൂറിസമൊക്കെ പതുക്കെ പച്ച പിടിക്കുന്നതേ ഉള്ളൂ. ഇപ്പോൾ ഇറങ്ങിയ സല്യൂട്ട് മൂവി കണ്ടവർക്ക് ഈ സ്ഥലം കണ്ടാൽ തിരിച്ചറിയാൻ സാധിക്കുമെന്നാണ് തോന്നുന്നത്. നമ്മുടെ എമിലിനെ ദുൽഖർ സൽമാൻ ചോദ്യം ചെയ്യുന്നത് ഇവിടെ വെച്ചാണ്. നേരത്തെ കണ്ടതുപോലെ തന്നെ പല കളറുകളിലുള്ള ബലൂണുകൾ നിറച്ച വേറൊരു റെസ്റ്റോറൻറ്റ്. ഇവിടെയുമുണ്ട് ലൈവ് ഓർക്കസ്ട്ര. എന്തായാലും ഭക്ഷണം ഇവിടെ നിന്നാക്കാമെന്ന് തീരുമാനിച്ചു. അതിനു മുമ്പ് ഒരല്പം കൂടി മുന്നോട്ട് നടക്കാമെന്ന് കരുതി. അങ്ങ് ദൂരെ ഇടതുവശത്തായി കളർഫുള്ളായ വലിയ 2 ചിറകുകൾ. ഇവിടെ വരുന്നവർക്കെല്ലാം ഫോട്ടോ എടുക്കുവാനുള്ള ഒരു മെയിൻ സ്പോട്ടാണ് ഈ കാണുന്നത് എന്ന് തോന്നുന്നു. എന്തായാലും ഞങ്ങളെല്ലാവരും ആളാം വീതം അവിടെ നിന്ന് ഫോട്ടോയും എടുത്തു. ഭക്ഷണം കഴിക്കാനായി തിരഞ്ഞെടുത്ത റെസ്റ്റോറൻറ്റിൽ പ്രധാനമായും മത്സ്യവിഭവങ്ങളാണുള്ളത്. ഏത് മീനാണ് കഴിക്കേണ്ടതെന്ന് ഒരു അരമണിക്കൂർ മുമ്പ് തന്നെ നമ്മൾ സെലക്ട് ചെയ്ത് കൊടുക്കണം. എങ്കിൽ അവരത് കറക്റ്റായി ക്ലീൻ ചെയ്ത് ഏത് രീതിയിലാണ് നമുക്ക് വേണ്ടത് ആ രീതിയിൽ ഉണ്ടാക്കി തരും. അപ്പോൾ പിന്നെ മീനിനെ ആദ്യം സെലക്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. ചെമ്പല്ലി, കണവ, വലിയ കൊഞ്ച്, അങ്ങനെ ഒരുപാട് തരത്തിൽപ്പെട്ട മീനുകൾ ഇവിടെയുണ്ട്. കേരളത്തിൽ ഇത്രയും വലിയ കൊഞ്ചിനെയൊക്കെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. എന്തായാലും ഞങ്ങൾ 2 ചെമ്പല്ലിയെ സെലക്ട് ചെയ്തു. രണ്ടും 2 രീതിയിൽ ഉണ്ടാക്കുവാനാണ് പറഞ്ഞിരിക്കുന്നത്. ഒന്ന് കോണ്ടിനെൻ്റൽ സ്റ്റൈലും ഒന്ന് തനി കേരള സ്റ്റൈലും. സാധാരണ എല്ലാ ടൂറിസ്റ്റ് ഏരിയകളിലെയും പോലെ വില ഇവിടെയും അല്പം കത്തിയാണ്. ഡിന്നറിന് വേണ്ട മീൻ സെലക്ട് ചെയ്തതിന് ശേഷം അത് കുക്ക് ചെയ്യാൻ കൊടുത്തു പതുക്കെ നടക്കുവാൻ തുടങ്ങി. കരകൗശല വസ്തുക്കൾ വിൽക്കുന്ന കടകൾ, തുണിക്കടകൾ, റെസ്റ്റോറൻറ്റുകൾ, അങ്ങനെ പലതരത്തിൽപ്പെട്ട കടകളാൽ നിറഞ്ഞിരിക്കുകയാണ് ഈ വർക്കല ക്ലിഫ്. അധികം തിരക്കൊന്നുമില്ല. ഒരുപക്ഷെ രാത്രി ആയതുകൊണ്ടാവാം. പകൽ സമയത്ത് വന്നാൽ ഇവിടുത്തെ അവസ്ഥ ഇങ്ങനെയൊന്നുമേ ആയിരിക്കില്ല. പച്ച കുത്തുവാനുള്ള ചെറിയ ചെറിയ ഷോപ്പുകളും ഈ പോകുന്നതിനിടയ്ക്ക് 1-2 എണ്ണം ഞാൻ കണ്ടു. മീൻ കുക്ക് ചെയ്യാൻ കൊടുത്തിട്ട് എന്തായാലും തിരിച്ചു നടന്നു. ഭക്ഷണം കഴിക്കുവാനായി കയറി. ഫ്രഞ്ച് ഫ്രൈസ്, നാൻ, പിന്നെ 2 തരത്തിൽപ്പെട്ട മീനുമാണ് കഴിക്കുവാനുള്ളത്.
ഞങ്ങൾ റെസ്റ്റോറൻറ്റിൻ്റെ മുകളിലത്തെ നിലയിലാണ് ഇരുന്നത്. നല്ല തിരക്കുണ്ട്. ഈ കാണുന്നത് കോണ്ടിനെൻ്റൽ സ്റ്റൈലിൽ ഉണ്ടാക്കിയെടുത്ത ചെമ്പല്ലിയാണ്. സവോളയും ക്യാരറ്റുമൊക്കെ അരിഞ്ഞ് സൈഡിൽ നല്ല ഭംഗിയായി അലങ്കരിച്ച് വെച്ചിട്ടുണ്ട്. ഈ കാണുന്നത് നമ്മുടെ തനി നാടൻ സ്റ്റൈലിൽ വാഴയിലയിൽ പൊള്ളിച്ചെടുത്ത ചെമ്പല്ലിയാണ്. മസാലയൊക്കെ പിടിച്ച് നല്ല സ്റ്റൈലിലാണ് ആ ചെമ്പല്ലിയും കിടക്കുന്നത്. എന്തായാലും കാണാൻ നല്ല ഭംഗിയുണ്ട്, കഴിക്കുവാനും കൊതി തോന്നും. വിശപ്പിൻ്റെ കൂടുതൽ കൊണ്ടാണോ രുചിയുടെ കൂടുതൽ കൊണ്ടാണോ എന്നറിയില്ല, 2 ചെമ്പല്ലിയും കൊണ്ടുവന്ന മിനിറ്റുകൾക്കുള്ളിൽ വെറും മുള്ളു മാത്രമായി. നാടൻ ഇലയിൽ പൊള്ളിച്ച ചെമ്പല്ലിയെക്കാളും എനിക്കിഷ്ടപ്പെട്ടത് കോണ്ടിനെൻ്റൽ ഡിഷായ ചെമ്പല്ലിയായിരുന്നു. ആ ചെമ്പല്ലിയുടെ ഒരു പീസും പിന്നെ സാലഡിൻ്റെ കുറച്ച് ഭാഗവും ഒരു നാനിൻ്റെ കഷ്ണവും എടുത്ത് കഴിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ ടേസ്റ്റ് എന്നറിയൂ. മീൻ വിഭവങ്ങളോട് മരിയയ്ക്ക് വലിയ താല്പര്യമില്ല. അതുകൊണ്ട് തന്നെ ഫ്രഞ്ച് ഫ്രൈസും നാനും അതിൻ്റെ കൂടെ തന്നെയുള്ള മസാലയും മാത്രമേ അവൾ കൂട്ടിയുള്ളൂ. ഭക്ഷണം കഴിച്ചതിന് ശേഷം കുറച്ചു നേരം കൂടി മുന്നോട്ട് നടക്കാമെന്ന് തീരുമാനിച്ചു. മഴ പെയ്യാൻ പോകുന്നതുകൊണ്ട് ആണ് എന്ന് തോന്നുന്നു, പല കടകളും നേരത്തെ തന്നെ അടച്ചിരിക്കുകയാണ്. കടലിൻ്റെ ഭാഗത്തു നിന്നും അത്യാവശ്യം നല്ല കാറ്റും വരുന്നുണ്ട്. ഭാവിയിൽ എന്നെങ്കിലും ഒരിക്കൽ സമയം കിട്ടുകയാണെങ്കിൽ പകൽ സമയത്ത് ഇവിടെ വന്ന് ഇവിടുത്തെ കാഴ്ചകളൊക്കെ ഒരിക്കൽ കൂടി കാണണമെന്നുള്ള ഒരു ആഗ്രഹം മനസ്സിൽ ഉടലെടുത്തിട്ടുണ്ട്. പലയിടത്തും വലതുവശങ്ങളിൽ എന്തൊക്കെയോ പണി നടക്കുന്നുണ്ട്. ഇടതുവശത്തുള്ള ചെറിയ കൈവരികളൊന്നും നേരത്തെ ഇവിടെ ഉണ്ടായിരുന്നില്ല. കുറച്ചു കാലങ്ങൾക്ക് മുമ്പ് മാത്രമാണ് അതൊക്കെ ഇവിടെ സ്ഥാപിച്ചത്. കൂട്ടുകാരോടൊത്ത് കപ്പലണ്ടിയെക്കുറിച്ച് കഥ പറഞ്ഞ് നടക്കുവാൻ പറ്റിയ ഒരു സ്ഥലമാണ് ഇവിടം. ഒരു തിബറ്റ് സുവനീർ ഷോപ്പ്. ഒരു തിബറ്റൻ ലേഡിയാണ് അത് നടത്തിപ്പുകാരിയെന്ന് തോന്നുന്നു. നല്ല കാറ്റ് വീശുന്നു. മഴയ്ക്കുള്ള ആരംഭമാണെന്ന് തോന്നുന്നു. അതുകൊണ്ട് തന്നെ പുറത്തുള്ള എല്ലാ സാധനങ്ങളും അകത്തേക്ക് എടുത്തു വെക്കാൻ ധൃതി കൂട്ടുകയാണ് അവർ. എവിടെ പോയാലും കൗതുകകരമായ വസ്തുക്കൾ വിൽക്കുന്ന ഏത് ഷോപ്പ് കണ്ടാലും കയറി ഇറങ്ങുക എന്നുള്ളത് നമ്മൾ പെണ്ണുങ്ങളുടെ സ്വതസിദ്ധമായ ശൈലി ആയതുകൊണ്ട് ഞാനും മരിയയും ഒരു കടയിലേക്ക് കയറി. വെറുതെ നോക്കി പോവുക എന്നുള്ളതാണ് എൻ്റെ ലക്ഷ്യം. ഓർണമെൻറ്റ്സ് ഒന്നും കാണാൻ ഭംഗിയില്ല എങ്കിലും അവിടെയുള്ള ഡ്രസ്സുകളൊക്കെ കാണാൻ തരക്കേടില്ല. ചാർലിയിലെ ദുൽഖർ സൽമാൻ ഇടുന്ന ടൈപ്പിലുള്ള കുറേ ഡ്രസ്സുകളും അവിടെ കണ്ടു. മഴ ചാറുവാൻ തുടങ്ങി. എത്രയും പെട്ടെന്ന് ഷോപ്പിങ്ങും കാഴ്ചകളുമെല്ലാം അവസാനിപ്പിച്ച് തിരിച്ച് ഞങ്ങളുടെ റിസോർട്ടിലേക്ക് എത്തണം. വർക്കല ക്ലിഫിൻ്റെ രാത്രിയിലുള്ള ഈ കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് കരുതുന്നു. പകൽ സമയത്താണ് വരുന്നതെങ്കിൽ ബീച്ച് സൈഡിൽ വാട്ടർ സ്പോർട്സുകൾ പോലെയുള്ള പല വിധത്തിലുള്ള പരിപാടികൾ ഉണ്ടാവും. സമയപരിമിതി കാരണമാണ് എൻ്റെ കാഴ്ചകളെല്ലാം രാത്രിയിലത്തേതായി പോയത്. ഈ കുട്ടി വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. പുതിയ കാഴ്ചകളും വിശേഷങ്ങളുമായി വരും വരെ ഇറ്റ്സ് മീ ആൻഡ് സൈനിങ് ഓഫ്.